നമസ്കാരം. എല്ലാവർക്കും ടൈം പാസ് സ്റ്റുഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്ലവർ ക്രാഫ്റ്റാണ്. ഇത് വാൾ ഹാങ്ങിങ് ആയിട്ടും ഡെക്കോർ പീസായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് എട്രയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എട്രയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ഫ്ലവറാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കത്രിക കൊണ്ടല്ല ഇതിന് ഷേപ്പ് ചെയ്യുന്നത്, കൈകൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ അറ്റം ഇതുപോലെ കൈകൊണ്ട് തന്നെ വെച്ച് കളയുക. ഇതളിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കത്രിക കൊണ്ട് ചെയ്താൽ ഫൈൻ ആയിട്ടുള്ള ഷേപ്പായി പോവും. നമുക്ക് ആ ഷേപ്പല്ല വേണ്ടുന്നത്. അതിനുശേഷം ഇതളകളെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിൻ്റെ സൈഡൊക്കെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഫ്ലവറിൻ്റെ ഷേപ്പായിട്ടുണ്ട്, പെറ്റലൊക്കെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് വെട്ടിയെടുക്കാം. ലീഫ് നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ലീഫാണ് കാണിക്കുന്നത്. ഇതുപോലെ ഒരു പീസ് മുറിച്ചെടുക്കുക, എന്നിട്ട് അത് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഡിസൈൻ കൊടുക്കുന്നുണ്ട് ലീഫിന്. അങ്ങനെ ലീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം ഫ്ലവറാണ് ചെയ്യുന്നത്. ഫ്ലവറിന് ആദ്യം വൈറ്റ് കളറ് കൊടുക്കുകയാണ് കോട്ടിങ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലവറിന് റെഡ് കളറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ബ്ലൂ കളറായതുകൊണ്ട്, ഈ ട്രേയുടെ കളറ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ റെഡ് അടിക്കുന്നുണ്ട്, ഡാർക്ക് റെഡായി പോകും. അപ്പോൾ അത് എനിക്ക് കുറച്ചുകൂടെ ബ്രൈറ്റ് റെഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് അക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള ട്രേ ആണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് അക്രിലിക് പെയിൻറ്റ് വൈറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് റെഡ് കളർ അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് റെഡ് അടിച്ചു കൊടുക്കാം. ഒരു കോട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടുത്ത കോട്ട് അടിക്കാവൂ. ഇപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അത് ഉണങ്ങി കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് തെർമോക്കോൾ ബോൾസ് വൈറ്റ് കളർ അതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫിക്സ് ചെയ്യാം. ഒരു പൂമ്പൊടിയുടെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ തന്നെ കൂടി അത് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. റെഡും വൈറ്റും കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ബ്ലാക്ക് കളറാണ് ഞാൻ സെൻറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് അതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് യെല്ലോ, കുറച്ച് യെല്ലോ പെയിൻറ്റും കൂടെ ആഡ് ചെയ്യാം. ഒരു പോപ്പി ഫ്ലവറാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ടൊരു ക്യാൻവാസ് വേണം. ഇതുപോലൊരു കാർഡ്ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ബോക്സാണത്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്കൊരു കലണ്ടറിൻ്റെ ബാക്ക് സൈഡ്, കലണ്ടറിൻ്റെ ഒരു പീസ് നമുക്ക് അതിനകത്തേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് ഞാനവിടെ ആ കലണ്ടറിൻ്റെ പീസ് വെക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലോത്ത് തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു ക്ലോത്ത് ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഞാനിവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സ് ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നതാണത്. ഞാൻ ലീഫ് പെയിൻറ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, അത് മറന്നുപോയതാണ് കാണിക്കാൻ. അതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഗ്രീൻ കളറ് അക്രിലിക് പെയിൻറ് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെം വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേപ്പറാണ് റോൾ ചെയ്തെടുത്തിട്ട് അത് സ്റ്റെമാക്കി എടുത്തിരിക്കുകയാണ്. അതൊന്ന് ഗ്രീൻ കളറ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റെമ്മിനെ നമുക്ക് ഈ ക്യാൻവാസിലേക്ക് ഫിക്സ് ചെയ്യാം. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. എക്ട്രേ കൊണ്ടുള്ള ഫ്ലവർ ക്രാഫ്റ്റ് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ ഐ കാർഡിൽ കൊടുക്കാം. അത് കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണണം. എക്യുവിൻ്റെ ട്രേ വെച്ചിട്ട് ഇനിയും ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ലീഫും ഒക്കെ അതിനകത്ത് നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയിൽ അത് കാണിക്കുന്നതാണ്. നമ്മൾ ഫ്ലവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലീഫ് അറേഞ്ച് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വാൾ ഹാങ്ങിങ് അല്ലെന്നുണ്ടെങ്കിൽ വാൾ ഡെക്കർ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാർണിഷ് ചെയ്തിട്ട് നോക്കാം. ഇതിപ്പോൾ വാർണിഷ് ചെയ്തതിന് ശേഷമുള്ളതാണ്. അപ്പം എൻ്റെ എഗ് ട്രേ കൊണ്ടുള്ള പരീക്ഷണം ഇവിടെ കഴിയുന്നില്ല. വീണ്ടും പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും ഞാൻ വരുന്നതാണ്. വ്യത്യസ്തമായൊരു ഫ്ലവറുമായിട്ട് വരും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും വ്യത്യസ്തമായൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.